Season 2. നന്മയുള്ള ചിരി തിളക്കം മലയാളി പ്രേക്ഷകർക്ക് സമ്മാനിക്കാൻ വേണ്ടി കേരളത്തിലെ ഏറ്റവും വലിയ വേദി ഇവിടെ ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. വെൽക്കം ടു അനദർ ബ്യൂട്ടിഫുൾ എപ്പിസോഡ് ഓഫ് കോമഡി സ്റ്റാർസ് സീസൺ 2. നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റിന് നവ സിനിമയുടെ തിളക്കത്തിന് സ്വാഗതം. പ്രയാഗ മാർട്ടിൻ. ഓഡിയൻസ് ഇവിടെ എത്തിയിട്ടുള്ളത് കോട്ടയം ഉഴവൂർ ബ്ലോക്ക് ക്ഷീര സഹകരണ സംഘത്തിലെ അംഗങ്ങളും കുടുംബങ്ങളുമാണ്. സ്വാഗതം. ഏറ്റവും ഹാപ്പനിങ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ബസ് സ്റ്റാൻഡുകൾ. ഒത്തിരി ആൾക്കാർ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ആംബിയൻസിൻ്റെ ഏറ്റവും റിയൽ ആയിട്ടുള്ള ഒരു എക്സ്പ്രഷനുമായിട്ട് എത്താൻ പോവുകയാണ് രണ്ടാം ഭാഗം എന്നുള്ള റൗണ്ടിൽ കോമഡി സ്റ്റാർസ് സീസൺ 2-ന്റെ ദി ഓൾ ടൈം അസ്റ്റൗണ്ടിങ് ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്. നമസ്കാരം, എൻ്റെ പേര് ഗംഗാധരക്കുറുപ്പ്. ഞാനാണ് ഈ ബസ് സ്റ്റാൻഡിലെ സ്റ്റേഷൻ മാസ്റ്റർ. കഴിഞ്ഞ വർഷം ഇവിടെ നടന്ന ഹർത്താലിൽ സംഭവിച്ചൊന്നും നിങ്ങൾ ആരും മറന്നു കാണാൻ ഇടയില്ല. നിങ്ങൾ എന്റെ പിറകെ ഇങ്ങനെ തേരാ പാരാ നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ എന്റെ പിറകെ നടക്കുന്ന ഈ നടപ്പ് ഇത് നേരെ പിടിച്ചങ്ങ് നടന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിയേനെ. അല്ല, ഇത് രാവിലെ 6 മണിക്ക് തുടങ്ങിയ ഹർത്താലല്ലേ, അപ്പൊ നിങ്ങൾ ഈ രാത്രി ഇത് എവിടെ പോയി കിടക്കുവായിരുന്നു? അഥവാ ഇനി ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ചിലരെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് വെള്ളിമൂങ്ങ സുജിത്ത്. അത് ഇവർ പറയുന്നതാണ് വെള്ളിമൂങ്ങ സുജിത്ത് എന്ന്. സത്യത്തിൽ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഒരു കോടി രൂപ കിട്ടിക്കഴിഞ്ഞാ പിന്നെ നിന്നെ കൊണ്ട് ഞാൻ പറക്കും. നീ മനസ്സ് വെച്ചാൽ നമുക്ക് അമേരിക്കയിൽ വേണമെങ്കിലും പോകും. കാരണം കോടികളാണല്ലോ എന്റെ പറിച്ച് വരാൻ പോകുന്നത്. ഞാൻ ഇരുതലമൂരി രാജൻ. ഒരു ഹർത്താല ദിനത്തിൽ എന്നെ അവനെയും കൂടെ എവിടെ വെള്ളിമൂങ്ങ പൊക്കിന്ന് പറഞ്ഞിട്ട് പിടിച്ചത്. പക്ഷെ അവൻ നൈസായിട്ട് ഊരിപ്പോയി. ഇപ്പൊ ഞാൻ വേറൊരു കേസുമായിട്ട് അകത്ത് കിടക്കുക. പരിചയപ്പെടാം. പെട്ടി ശരിയാക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള ഒരു മൂഡുണ്ട്. അതായത് ഈ സിബ് വെക്കാന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിനല്ലാതെ വേറെ ഒരു മനുഷ്യനും ഇതുപോലുള്ള സിബുകൾ വെക്കാൻ പറ്റില്ല. അതാണ് ഭയങ്കര രസമായിട്ടുള്ളൊരു കാര്യമാണ്. എന്ത് ഭംഗിയായിട്ടാണ് അദ്ദേഹം ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന അറിയുമോ? ഞാൻ പ്രശസ്ത നാടക ആർട്ടിസ്റ്റ് ആലങ്കോട് രമണൻ. ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന നാടകം തേങ്ങലോട് തേങ്ങൽ. പിന്നെ ഈ ബസ് സ്റ്റാൻഡ് അതെനിക്ക് തറവാട് പോലെയാണ്. ഇത് എവിടെ വർക്ക് ചെയ്യുന്നു? ഞാൻ താലൂക്ക് ഓഫീസിന്റെ ഫ്രണ്ടില് കൊതിച്ചോർപ്പിക്കുന്നു. ഓഹോ, അന്നദാനം മഹാദാനം. പിന്നെ കേരളത്തിന്റെ ഇങ്ങേറ്റം മുതൽ അങ്ങേറ്റം വരെ ഓടിക്കളിക്കുകയാണ്. അതെന്താ നിങ്ങൾക്ക് നിന്ന് കളിക്കാൻ അറിയില്ലേ? ഹർത്താലായി പോയില്ലേ? അതെ ഏട്ടാ, എന്ത് പറയാനാ വിധി? കുഴപ്പമില്ല, നമുക്ക് പരിചയപ്പെട്ടുണ്ടൊക്കെ ഇരിക്കാം. ഇന്നിവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ കഥാപാത്രങ്ങളെല്ലാം ഒരിക്കൽ കൂടി ഈ ബസ് സ്റ്റാൻഡിൽ കണ്ടുമുട്ടാൻ പോവുകയാണ്. എല്ലാം കാത്തോളേ ദൈവമേ, നല്ല പ്രോത്സാഹനം ഉണ്ടാണ്. അതായത് ഇത് പ്രശ്നമാവും എന്ന് പറഞ്ഞാൽ പ്രശ്നമാവും. ഞാൻ ഞാൻ ചോദിക്കട്ടെ പൊന്നു ചേട്ടാ, ചേട്ടൻ കാറിനോട് ഇത്രയും പ്രശ്നം ഉണ്ടായത്? നീ ഒരു കണ്ടക്ടറാണ്. അത്ര ആൾക്കാരെ മുന്നിൽ വെച്ച് എന്നെ പട്ടിയെ പോലെ ആ ഓട്ടോഷക്കാരൻ തള്ളിട്ട് നിനക്കൊന്ന് പിടിച്ചു മാറ്റാൻ പറ്റിയോ? അയ്യോ, ഞാൻ ഇനി അടിക്കാൻ വന്നിട്ടാണ് എന്റെ ഫസ്റ്റ് ട്രിപ്പ് തുടങ്ങി. ഞാൻ ആശുപത്രിയിൽ ട്രിപ്പ് എടുത്ത് കിടക്കാൻ എനിക്കൊന്നും പറ്റൂല. അത് ശരി, അപ്പൊ എന്നെ തല്ലിയല്ലെന്ന് നിനക്ക് വേദനയൊന്നുമില്ല. നിന്റെ ട്രിപ്പ് മുടങ്ങിയാണ് കുഴപ്പമല്ലേ? പിന്നെ എന്റെ ഫസ്റ്റ് ട്രിപ്പ് അല്ലേ? ഞാനേ പഠിച്ച് പി എസ് സി പാസ്സായി ജോലിക്ക് കയറിയത് തല്ലുകൂടാനല്ല, ജോലിക്കാണ്. നോക്ക്, ഇത് കണ്ട ഈ രണ്ട് നാരങ്ങ ഇന്ന് എന്റെ ഫസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ട് ഞാൻ രാവിലെ അമ്പലത്തിൽ പോയി പൂജിച്ച് കൊണ്ടുവന്നതാണ് ടയറിന്റെ അടിയിൽ വെക്കാൻ. നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ. അതിന് കൊണ്ടുവന്നാണ്. ഞാൻ വിചാരിച്ച എന്താന്നറിയാ, നിനക്ക് ഈ ലോങ് ട്രിപ്പിനൊക്കെ പോകുമ്പോ ഷർട്ടിൽ വരും, ആ സമയത്ത് നക്കാനാന്നാ വിചാരിക്കും. ഇവിടെ ട്രിപ്പ് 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 മുടങ്ങി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കേട്ടാ വിചാരിക്കും നിന്റെ ഹണിമൂൺ ട്രിപ്പ് ഞാൻ മുടക്കേ പോലെ. നിന്റെ ട്രിപ്പ് നിനക്ക് അതാ ട്രിപ്പ് ട്രിപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യും. തൊട്ടപ്പുറത്ത് ആശുപത്രി ഉണ്ട്, 4-5 ട്രിപ്പ് പോയിട് ഞാൻ ജംഗ്ഷനിൽ നിന്ന സമയത്ത് അവന് സൈഡ് കൊടുത്തിട്ടും പറഞ്ഞ് ആ ഓട്ടോഷക്കാരെ എന്നെ തല്ലി. സാറേ, നമുക്ക് യൂണിയൻ ഉണ്ട് സാറേ, ഇവിടെ നിന്ന് ഒറ്റ വണ്ടി പോകരുത്. വണ്ടി പോകരുത്, വണ്ടി പോവാൻ ഞാൻ സമ്മതിക്കാല, സമ്മതിക്കാല, സമ്മതിക്കാല. ആടാ വണ്ടി ചാട്ടിയിലേക്കാ. ഓ പി ആ
നീ ഹോൺ അടിച്ച നീ സൂചിപ്പിക്കണ്ട, തല്ല് കിട്ടി ധരിക്കാൻ. ഇവിടെ നിന്നൊരു ഒറ്റ വണ്ടി ചലിക്കാല്ല, എനിക്ക് ഞങ്ങൾ യൂണിയൻ ഉണ്ട്. അല്ല സാറേ, വണ്ടി ആര് സ്റ്റാർട്ട് ചെയ്തതല്ല, ഈ തണ്ടി സ്റ്റാർട്ട് ചെയ്തതാ. ഹലോ ഹലോ, ഞാൻ പ്രശസ്ത നാടക ആർട്ടിസ്റ്റ് ആലങ്കോട് രമണൻ. നാടകത്തിന്റെ പേര്? അയ്യോ അറിയാം, തേങ്ങലോട് തേങ്ങൽ. പിന്നെ നാടകത്തിന്റെ ആമുഖം? ആമുഖം ഈ മുഖം കൂടെ ഇരിക്കട്ടെ. ആദ്യം ഈ പൂമുഖം നേരെ അടച്ചു വെയ്, എന്നിട്ട് അങ്ങോട്ടോ അങ്ങോട്ടോ മാറിയിരിക്കും. അതാ ആൾക്കാർ വന്ന സ്ഥലമാണ്. ഈ ആലങ്കോട്ടേക്കുള്ള ബസ് പോയോ? ആള് കൂടിയാലൊന്നും ബസ് പോത്തില്ല. അനിയാ ചെവി കേട്ടൂടെ, പൊട്ടനാണോ? ആലങ്കോട് ആലങ്കോട്ടേക്കുള്ള ബസ് പോയോ? എന്റെ ബസ്? എന്റെ കൂട്ടുകാരെ താൻ ഇവിടെ അല്ലേ താമസിക്കുന്നത്? ഉണ്ടാക്കാൻ താൻ കേട്ടില്ലേ, ഞാൻ ഇവിടുത്തെ ജീവനക്കാരാണ്, ഞാൻ ഡ്രൈവറാണ്. ഒരു ഓട്ടോഷ ഡ്രൈവർ എന്നെ മർദ്ദിച്ചു, അതുകൊണ്ട് മിന്നൽ പണിമുടക്കി ഇവിടുന്ന് വണ്ടി ഇനി പോവുകയല്ല. അതിന്റെ തീരുമാനം ഉണ്ടാക്കാതെ വണ്ടി അനങ്ങത്തില്ല. ഇവിടുന്ന് എനിക്ക് വൈകുന്നേരം കളിയുണ്ട്, വൈകുന്നേരം എനിക്ക് കളിയുണ്ട്. എടോ കാള പോലെ വളർന്ന് ഇന്നിപ്പോ ഇപ്പഴും കളിച്ച് നടക്കുക. ആ കളിയല്ല, എനിക്ക് നാടകത്തിന്റെ കളി ഉണ്ടെന്ന് വൈകുന്നേരം. എന്ത് പറഞ്ഞാലും വണ്ടി പോവല്ലോ. സാറിന് എന്നെ അറിഞ്ഞൂടാത്തോണ്ടാണ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ പ്രശസ്ത നാടക ആർട്ടിസ്റ്റ് ആലങ്കോട് രമണൻ. ഞാനിപ്പോ ഞാൻ എന്താ വേണം, ഞാൻ എന്താ വേണം, ഞാൻ എന്താ വേണം? തല്ലി കിട്ടിയത് എനിക്ക നിനക്കറിയാ? ആ ഓട്ടോഷ ഡ്രൈവർ എന്നെ ഒരു ഒറ്റ തല്ലായിരുന്നു. ഒറ്റ തല്ലല്ലേ തല്ലിയുള്ളൂ? ഒരു തല്ല് തല്ലിയാണ് അങ്ങനെ പണിമുടക്കണത്. നാടകം പൊളിഞ്ഞ് ഇല്ലാതെ നാട്ടുകാർ കൂടെ വാരിപ്പറക്കിട്ട് അടിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോ ഞാൻ എന്നെ നാടകം നടത്തുന്നതായിരുന്നു അറിയാ? എടാ താൻ എന്ത് പറഞ്ഞാലും ശരി, ഇവിടെ നിന്ന് വണ്ടി പോവല്ല. കൊച്ച നീയാണ് സാക്ഷി, നീയാണ് സാക്ഷി, നീ വന്ന് പറഞ്ഞേ. എനിക്ക് സാക്ഷി പറയാനൊന്നും പറ്റൂല. കൊച്ച ഞാനാണ് പറയണത്, നിന്റെ ആദ്യ ട്രിപ്പാണ്. നീ എന്റെ കൂടെ വന്ന് പറഞ്ഞേ. എന്റെ വീട്ടിൽ വഴക്ക് പറയും, എനിക്ക് പറ്റൂല സാക്ഷി പറയാൻ. അപ്പൊ നീ വരത്തില്ല? അപ്പൊ നീ പറഞ്ഞ കൊച്ച, നീ വരണ്ട, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം. അവന്റെ ആലങ്കോട് നാടകം തേങ്ങ നാടകത്തിന്റെ. അയ്യോ അതല്ല തേങ്ങലോട് തേങ്ങ. അതിന്റെ തേങ്ങയുടെ തേങ്ങ അറിഞ്ഞാ എന്ത് ചെയ്യണമെന്ന്. സുന്ദരിയായ കൊച്ചു, അവളാണ് ആദ്യത്തെ ട്രിപ്പ്. പാപം ആശ്വസിപ്പിക്കുക. ഹലോ, പിന്നെ നമുക്ക് എന്തായാലും വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. ഞാൻ പ്രശസ്ത നാടക ആർട്ടിസ്റ്റ് ആലങ്കോട് രമണൻ. ഇപ്പൊ കളിക്കുന്ന നാടകം തേങ്ങലോട് തേങ്ങൽ. അയ്യോ ഞാൻ ഈ നാടകം കണ്ടിട്ടുണ്ട്. ആണോ? ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള അമ്പലത്തിലെ ഉത്സവത്തിന്. അപ്പോ ആരാധിക. പിന്നെ നിങ്ങളുടെ നാടകത്തിൽ ഭയങ്കര ടെക്നിക്കൊക്കെ ഉപയോഗിക്കുമല്ലോ. കിടിലം വർക്കാണ്, അത് ടെക്നിക്കും എന്റെ തലയാണ്. ഞാൻ കണ്ടത് ഒരു സീൻ പറയാം. അതായത് നാടകം തുടങ്ങുമ്പോ അച്ഛൻ വന്നിട്ട് സ്റ്റേജിന്റെ നടുവിൽ വന്നിട്ട് ഡയലോഗ് പറയും, അപ്രത്യക്ഷനാവും. അത് കഴിഞ്ഞ് അമ്മ വരും, ഡയലോഗ് പറയും, അപ്രത്യക്ഷനാവും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ചേട്ടനല്ലേ വന്നേ, ചേട്ടനും വരും, ഡയലോഗ് പറയും, അപ്രത്യക്ഷനാവും. അതെങ്ങനെയാ ചേട്ടാ, ഒന്ന് പറഞ്ഞു തരുവാണ്. പാപ്പനും കൂട്, പാപ്പനും കൂട്. അപ്പോൾ അത് ടെക്നിക്ക് ആവാൻ സാധ്യതയില്ല. സംഭവം പറഞ്ഞാൽ ഈ നമ്മൾ സ്റ്റേജിൽ നാടകം കളിക്കാൻ വേണ്ടി അവിടെ പോയപ്പോഴേ ഈ നടുക്കുള്ള പലക ചെത്തിരിക്കുകയായിരുന്നു. ഇത് ആദ്യം പോയി അമ്മ അറിഞ്ഞില്ല, അമ്മ പൊത്തങ്ങകത്ത് പോയി. അത് കഴിഞ്ഞ് പുറകെ വന്ന അച്ഛനും പൊത്തങ്ങകത്ത് പോയി. പാവം ഒന്നും അറിയാത്ത ഞാൻ ചെന്ന് കയറി കൊടുത്ത്, ഞാനും പോയി അകത്ത്. അതെ അതെ അതെ. എന്തൊക്കെയായാലും നമുക്ക് വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. ഇയാളോടൊക്കെ വർത്തമാനം പറയണേക്കാൾ ആ ഡ്രൈവറോടെ പോയി സാക്ഷി പറയണേ നല്ലത്. കസേര എവിടെ തീർന്നത്? കുറെ ഉണ്ടായിരുന്നല്ലോ. സ്ഥിരം വരുന്ന തെറ്റേറില്ല, കറുത്തളവായിരുന്നു. ചന്ദ്രമായി ഞാൻ അറിഞ്ഞു വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു. ചേട്ടാ, ആ ഞാൻ സ്റ്റാൻഡിലെത്തി. പെട്ടെന്ന് പറഞ്ഞേ, എനിക്ക് പേടിയായിട്ട് വയ്യ. ഓക്കെ വെക്കട്ടെ, ശരി. സാറേ, ഈ വോൾവോ ബസ് എത്ര മണിക്ക് എടുക്കുന്നേ? അയ്യോ മിന്നൽ പണിമുടക്കാണ്. എനിക്ക് മിന്നൽ സർവീസ് വേണ്ട, വോൾവോ മതി. അയ്യോ അതല്ല, പിന്നെ അതായത് നമ്മുടെ ഒരു ഡ്രൈവറെ ഓട്ടോക്കാര് തല്ലി, അത് കാരണം നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് മിന്നൽ പണിമുടക്കാണെന്ന്. ബസ് ഒന്നും വരത്തില്ല. അപ്പൊ ഞാൻ എങ്ങനെ ബാംഗ്ലൂർ പോകും? അയ്യോ എന്തായാലും നമ്മുടെ ഈ യൂണിയൻകാരെ അധികൃതമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഉടനെ തന്നെ അത് തീരുമാനമാവും. അതുവരെ കൊച്ചി ഇവിടെ ഇവിടെ അങ്ങനെ ഇരി, തീരുമാനം ആവുമ്പോ ബാംഗ്ലൂർക്ക് പോവാം. അയ്യോ കുഴപ്പമില്ല, അവിടെ ഇരുന്നോ. എന്റെ സുജിത്തേട്ടാ,
ചുമ്മാ ഒന്ന് പരിചയപ്പെടാം. ഹലോ, ഹലോ. ഞാൻ പ്രശസ്തനായ നാടക ആർട്ടിസ്റ്റ് ആലങ്കോട് രമണ. കഴിഞ്ഞ വർഷം കളിച്ച നാടകം ആരുടെയോ പേരാണ്. കുട്ടി, കഴിഞ്ഞ വർഷം കളിച്ച നാടകം ആരുടെയോ തേങ്ങൽ. ഈ വർഷം കളിക്കുന്നത് തേങ്ങലോട് തേങ്ങ. ഇതാണ് ഇത് എന്റെ കുഴപ്പം. ഇതാണ് നാടകം കഴിഞ്ഞാലും ഇങ്ങനെ കമ്മറ്റിക്കാരെ പിറകെ പോണം പൈസക്ക്. കുട്ടി എന്താ വേണ്ടേ? കുട്ടി വിചാരിക്കും ഒരു ചീത്ത സ്വഭാവം ഉള്ള ഒരു വ്യക്തിയാൽ ഞാൻ ആ ഒരു ഉദ്ദേശത്തോടെ അല്ല കുട്ടിയെ സമീപിച്ചത്. പിന്നെ എനിക്കൊന്ന് പരിചയപ്പെടണം. എനിക്ക് പരിചയപ്പെടണ്ട. കുട്ടി കേട്ടോ, എന്നോട് സഹകരിക്കണം. വന്നിരിക്കുന്നു ഒന്നാമത് ആയിരത്തോട്ട് പ്രശ്നങ്ങളായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുക. It's the time to take a very short break. ഇതെന്താ നിങ്ങൾ ഒളിച്ചോടാൻ വേണ്ടി വന്നില്ലേ? ഇതെന്താ കവറുമായിട്ട്? വീട്ടിൽ കിടക്കുന്ന സാധനങ്ങൾ എല്ലാം കൂടെ എടുത്തുകൊണ്ടാണ് ഞാൻ പ്രളയമൊന്നും ഓടിയതല്ല, ഒളിച്ചോടി വന്നതാണ്. അല്ല, എന്റെ മുഖം ഇങ്ങനെ കറച്ചിപ്പിട്ട് മറച്ചു പിടിച്ച നിങ്ങൾ പീഡന കേസിലെ പ്രതി വല്ലതുമാണ്? അല്ലല്ല, തലയിൽ മന്തും കാലിൽ തലവേദന. ഈ വർഷം എന്ത് നടക്കും? ഈ വർഷം തേങ്ങലോട് തേങ്ങൽ. എത്ര തേങ്ങ ഇത്! പഞ്ചവർണ്ണ കിളിവാനൻ തളിരത്തില തിന്നിട്ടു, തമ്പുരാട്ടി ചുണ്ടു രണ്ടും ചുവന്നല്ലോ. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. കുട്ടി വിചാരിക്കും ഒരു ചീത്ത സ്വഭാവം ഉള്ള ഒരു വ്യക്തിയാൽ ഞാൻ ആ ഒരു ഉദ്ദേശത്തോടെ അല്ല കുട്ടിയെ സമീപിച്ചത്. പിന്നെ എനിക്കൊന്ന് പരിചയപ്പെടണം. എനിക്ക് പരിചയപ്പെടണ്ട. കുട്ടി കേട്ടോ, എന്നോട് സഹകരിക്കണം. വന്നിരിക്കുന്നു ഒന്നാമത് ആയിരത്തോട്ട് പ്രശ്നങ്ങളായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുക. നിനക്ക് ഈ ജില്ലയിൽ എത്ര ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, എന്നിട്ട് ഈ ബസ് സ്റ്റാൻഡിൽ തന്നെ വന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തതിന് ബാംഗ്ലൂർ ഉണ്ടാക്കാട്ടോ. ഞാൻ ഇന്നേവരെ ആരും തേച്ചിട്ടില്ല, എന്നെ തേച്ചിട്ടുള്ള ആൾക്കാരെല്ലാരും പ്രേമിച്ചിട്ടില്ലെന്നല്ലേ പറഞ്ഞോളൂ. പ്രേമിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ഉദ്ദേശത്തില്ല, വേറെ തേപ്പാണ് ഉദ്ദേശിച്ചത്. ആ തേപ്പല്ല. ആണോ? ഇതെന്താ നിങ്ങൾ ഒളിച്ചോടാൻ വേണ്ടി വന്നില്ലേ? ഇതെന്താ കവറുമായിട്ട്? വീട്ടിൽ കിടക്കുന്ന സാധനങ്ങൾ എല്ലാം കൂടെ എടുത്തുകൊണ്ടാണ് ഞാൻ പ്രളയമൊന്നും ഓടിയതല്ല, ഒളിച്ചോടി വന്നതാണ്. അതെ, അറിഞ്ഞാ ഇവിടെ മിന്നൽ പനി മുടക്കാന്ന്. ഇവിടെ കിട്ടത്തില്ല ഇനി. ഞാൻ പറഞ്ഞില്ലേ ഈ ബസ് സ്റ്റാൻഡ് കൊള്ളൂല. ഈ ബസ് സ്റ്റാൻഡിലെ ബാത്റൂമിലൊക്കെ ഭയങ്കര സ്മെല്ലാണ്. അഴുക്ക ബസ് സ്റ്റാൻഡാണ്. അതിന് നമ്മൾ ബാത്റൂം വഴി അല്ലല്ലോ ബസ് കയറുന്നത്. എന്നാലും ബാത്റൂമിൽ സ്മെല്ലാണല്ലോ, അപ്പൊ അത് വഴി കയറിയിട്ട് ഇറങ്ങുകയാണെങ്കിൽ സ്മെല്ല ഉണ്ടാവും. എന്തുവായിട്ടാ പറയണേ? നോക്ക്, സമയമില്ല, നിങ്ങളൊന്ന് പോയി പെട്ടെന്ന് ചോദിക്കണം. ഇപ്പൊ കൊണ്ടേ. അല്ലല്ല, സ്റ്റേഷൻ മാസ്റ്റർ കൊള്ളൂല. സ്റ്റേഷൻ മാസ്റ്റർ മീസിയല്ല, നീ പോയി ചോദിച്ചു. ഞാൻ പോയി ചോദിച്ചായിരുന്നു. ഞാൻ ഒരു പെങ്കുവച്ചല്ലേ, നിങ്ങൾ നീ പോയി ചോദിക്കണം. ഞാൻ പോയി ചോദിച്ചാൽ ശരിയാവില്ല, എനിക്ക് പേടിയാണ്. ഒന്ന് പോ, ചോദിച്ചാടാ, പെട്ടെന്ന് പോ. ബാംഗ്ലൂരോട്ടുള്ള പീഡന കേസിലെ പ്രതി വല്ലതുമാണ്? അല്ലല്ല, തലയില് മന്തും കാലില് തലവേദന. അല്ല, തിരിഞ്ഞു വെച്ചത് തലയിലെ തലവേദന കാലില് വയ്യ സാറെ, അതുകൊണ്ടാണ് സാറേ. എന്തായാലും ഞാനൊന്ന് കാണട്ടെ. അല്ലത് നീ ഞാൻ അല്ലല്ലോ അത്. അല്ല, എവിടെയോ നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോഴേ വന്നിട്ടില്ല, ഞാൻ വേറെ എവിടെ നിൽക്കുന്നു, ഇതാ വേറെ ആരോ ആണ്. അല്ലല്ല, നിങ്ങൾ തന്നെ, നിങ്ങൾ തന്നെ സാർ ഉദ്ദേശിക്കുന്ന ആള് ഞാനാണ്. പ്ലീസ് ദയവ് ചെയ്ത് ഇവിടെ കിടന്ന് വിളിച്ചു പോകില്ല. ഞാൻ പഴയ പരിപാടിയെല്ലാം നിർത്തി, ഇപ്പൊ ഒരു പ്രശ്നവുമില്ല. മാന്യമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പൊ വന്നിരിക്കുന്നത്. ആ നിൽക്കുന്നത് എന്റെ കാമുകിയാണ്. കാമുകിയാണ് എന്റെ. അപ്പം ഞാനും അവളുമായിട്ട് ബാംഗ്ലൂര് പോയി പുതിയൊരു ജീവിതം തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പൊ ഞാൻ മുമ്പ് 6 മാസം ജയിലിൽ കിടന്ന കാര്യമൊന്നും അവൾക്ക് അറിയത്തില്ല. ഞാനും സാർ തമ്മിൽ ഒരു പരിചയമില്ല. വെറുതെ ചുമ്മാന്ന് പെട്ടെന്ന് തന്നോ, ആരും കാണണ്ട. ഉമ്മ, എന്റെ ദൈവമേ, ഈ കൊച്ചിന് ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. ഇന്ന് അവിടെ വന്നിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ, ഇവിടെ ഇരുന്നാ മതി. ബസ് കിട്ടോ? ബസ്സൊക്കെ കിട്ടും, എല്ലാം റെഡിയാക്കും. ദൈവമേ, പണിമുടക്ക്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാവം കൊച്ചൊറ്റയ്ക്ക് ഇരിക്കുന്നു, കിടിലൻ കുട്ടി ആരുമില്ല കൂട്ടിന്.
കേപ്പിട്ടിട്ടുണ്ട്. ദൈവമേ കസേര എണ്ണം തെറ്റല്ലേ. കുട്ടി നേരത്തെ വിശദമായിട്ട് പരിചയപ്പെട്ടില്ല. ആരാ? ഞാൻ തന്നെ. നീ എന്ന് പറഞ്ഞ? ഞാൻ അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കൊലുമായി, പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പം കൊലുമായി. അന്ന് ദൈവമേ രക്ഷപ്പെട്ടു എന്ന് മനസ്സിലായില്ല. ക്ഷമിക്കണം, എനിക്ക് ആള് തെറ്റിപ്പോയി. ഞാൻ ആലങ്കോട് രമണൻ. കഴിഞ്ഞ വർഷം കളിച്ച നാടകത്തിന്റെ എനിക്ക് പറഞ്ഞേ ആരുടെയോ തേങ്ങൽ. അല്ല അറിയാലോ, നിങ്ങൾ പ്രശസ്തനായ ഒരു നാടകം നടനല്ലോ, അപ്പൊ എനിക്ക് അറിയായിരിക്കുമല്ലോ ആരുടെയോ തേങ്ങൽ. ഈ വർഷം ഏത് നാടകം? ഈ വർഷം തേങ്ങലോട് തേങ്ങൽ. എത്ര തേങ്ങ ഇത്! കുറെയുണ്ട്. ഉണ്ടല്ലേ. പിന്നെ വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാം. എപ്പോ ഇറങ്ങി ജയിലിൽ? എപ്പോ ഇറങ്ങി? ഞാനല്ലത് സത്യം. കള്ള എന്നെ എങ്ങനെ മനസ്സിലായി? പരിചയക്കാരനാണ്, പണ്ട് പണ്ടുള്ള പരിചയമാണ്. ഒരു സംഭവം ഇല്ലെങ്കിൽ കച്ചവടം നിർത്തിയിട്ട് പെണ്ണ് കച്ചവടം പെണ്ണ് കച്ചവടം കാമിക്കണം. സത്യം കാമിക്കണം. പ്ലീസ് ദൈവ ചെയ്ത് ഞാൻ ഒരു സത്യം പറയട്ടെ. ഞാൻ നിങ്ങളത്തെ ആളാണ്, പക്ഷെ ഇപ്പൊ എനിക്ക് ആ പരിപാടി ഒന്നുമില്ല. ഞാൻ ഇത് അതെന്റെ കാമുകയാണ്. ഞാൻ അവളെ കൊണ്ട് ബാംഗ്ലൂരിൽ പോയി ജീവിക്കാനുള്ള പരിപാടി. ഇനി പഴയ പരിപാടിയിൽ ഒന്നുമില്ല കേട്ടോ, ചതിക്കരുത്. പിന്നെ ഞാൻ ജയിലിൽ കിടന്ന കാര്യം അവൾക്ക് അറിയില്ല, അതൊന്നും പോയി പറയരുത്. അവൾ പറയരുത്. ഒരു അനിയനെ പോലെ കണ്ടിട്ട് ജ്യേഷ്ഠൻ അത് പറയരുത്. ഞാൻ കാപ്പി കുടിച്ചില്ല, കാപ്പി വെച്ചിരുന്നു. ഞാൻ ഇവിടെ ഇരിക്കാം, ചേട്ടൻ പോയി കുടിച്ചിട്ടോ. ഞാൻ കഴിച്ചായിരുന്നു. ആ ശരി, അങ്ങനെയാണെങ്കിൽ ഓക്കെ. കഴിഞ്ഞ വർഷം ഇവിടെ ഒരു ബേസ് ബോർഡ് പെട്ടിട്ട്. കാപ്പി കുടിക്കണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ വാങ്ങിത്തരാം. മസാല ദോശ മാത്രം. ഞാനേ ചേട്ടൻ ഒരു കമ്പനി കൊടുത്തിട്ട്, നിനക്ക് ഒരു കമ്പനി ആയിട്ട് വിശേഷം മാസമുണ്ട്. അവിടെ ഇതൊന്ന് അഴിച്ചാ, എനിക്കൊന്ന് മൂത്രം ഒഴിക്കാൻ മുട്ടിട്ട് എത്ര നേരം ദൈവത്തെ ഓർക്കൊന്ന് അഴിച്ചാ. അത് പള്ളിപ്പേ പറഞ്ഞാൽ മതി. ഞാൻ എന്നെ അഴിച്ചുവിടുന്നു, നീ മൂത്രം ഒഴിക്കാൻ പോകുന്ന അവിടെ നിന്ന് ജനലും പോത്ത് നീ ചാടിപ്പോവും. എന്തെടുത്ത് നടക്കില്ല നിന്റെ പണി. ഇവിടെ വന്നിട ഇരടാ, അവിടെ അവിടെ ഇരടാ. ഞാൻ ഇവിടെ ഞാൻ നിന്നോളാന്ന്. അവിടെ ഇരിക്ക. ഓ, ഞാൻ ഇവിടെ നിന്നോളാന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ സാറിനല്ല പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് കോൺസ്റ്റബിൾ അല്ല, ഐജി വരെ ഇരുന്ന് പോകും. ഞാൻ കഴിച്ചില്ലല്ലോ, നിങ്ങളല്ലേ കഴിച്ചോളൂ. പിന്നെ എന്റെ അടുത്ത് സൂപ്പർ എന്ന് എനിക്ക് അങ്ങനെ ആകുമ്പോ. ഞാൻ ഈ കഥ ഒന്നും കൂടെ പറയും, ഈ മൂക കഥ. അതെന്തിന്? എനിക്കപ്പോ വിശക്കും, ചോറ് കഴിക്കണ്ടേ. അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കൊലുമാട്ടോട്ട് പെണ്ണ് കേസ് ആയിട്ട് ഇറങ്ങിയേക്കല്ലേ. അതല്ല, വേറെ തന്നെ പ്രേമിച്ച് കല്യാണം കഴിക്കാൻ പോകുന്ന വെച്ച് ബാംഗ്ലൂർ പോകുന്നത്. അതല്ല, വെറുതെ തെറ്റിദ്ധരിക്കരുത്. പ്ലീസ് പ്ലീസ്, ഞാൻ പഴയ പരിപാടി ഒക്കെ നിർത്തി. ജയിലിലെ ഓരോ സങ്കടങ്ങൾ പറയുന്നു. പാവപ്പെട്ടൊരാള് അല്ല എനിക്ക്, ഞങ്ങൾ സാറേ എന്റെ കൂട്ടുകാരൻ കേട്ടോ. പിന്നെ എന്റെ കൂട്ടുകാരൻ, പിന്നെ ഞങ്ങൾ ഈ സ്റ്റാൻഡ് എല്ലാവർക്കും അറിയാലോ. സാർ സാറിന് അറിയത്തില്ല സാറേ ഞങ്ങളെ. നമ്മള് എവിടെ ഒരുമിച്ച് പഠിച്ചത്? സ്കൂളിൽ, സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചത്, ഒരുമിച്ച് പഠിച്ചത്. നമ്മള് അന്ന് സ്കൂളിൽ വെച്ച് മോഷ്ടിക്കും, കഞ്ഞിയൊക്കെ മോഷ്ടിക്കും. പിന്നെ ഇതൊക്കെ എന്നെ ഇവനെയും കൂടെ ഒരു ദിവസം ഇവിടെ വെള്ളിയാഴ്ച ഞങ്ങൾ ഒരു ദിവസം സ്കൂളിൽ പോയേ. വെള്ളിയാഴ്ച സ്കൂളിൽ പോയപ്പോ ക്ലാസ് കിട്ടി നിങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ പോയതല്ല. പക്ഷെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇവിടെ വരുന്ന ദിവസം അന്ന് ഹർത്താലായിരുന്നു. അതിവിടെ എല്ലാവർക്കും അറിയാം, ഹർത്താലായിരുന്നു അന്ന് ഹർത്താല്.
ഒരു സമാധാനം ഇല്ല. അതിലേ പോകുന്നു ഇതിലേ പോകുന്നു എല്ലാം ഞാനും വെച്ച് മേടിക്കും. ഈ പുള്ളി ഒരു എങ്ങനെ പോലീസിലെടുത്ത് നിനക്ക് ആ ചെറുതായി മോഷണം ഉണ്ടല്ലേ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ബസ് ഇവിടെ ഇറങ്ങി നോക്കട്ടെ. ഞാൻ കാല് പിടിക്കാൻ ദൈവം ചെയ്ത് ഞാൻ പഴയ പരിപാടിയൊക്കെ അങ്ങനെ പറയല്ലേ. പ്ലീസ് സെറ്റപ്പ് ഒന്ന് മാറിപ്പോലോ. അച്ഛാ എന്റെ ഒരു സാധനം ഇരിക്കുന്നു, എങ്ങനെ ഇല്ല നീ ഒന്ന് എത്തിക്കണം. നീ ഒറ്റയ്ക്ക് അടിച്ചോ, ഞാൻ ഇപ്പൊ മദ്യപാനം പോലും ഇല്ല. അങ്ങനെ പറയില്ല, കാര്യം ഒന്നും വെച്ചില്ല. എന്തെങ്കിലും കൂത്താട്ടോളത്ത് എന്റെ വീടിന് കട്ടിന്റെ അടിയിലായിട്ട് ഒരു വെള്ളിമോങ്ങ ഞാൻ ഒരു ബോക്സിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മച്ചാൻ ഇതൊന്നും കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ കിട്ടാതെ കാലമാണ് അങ്ങോട്ട് പോയോ. ഒരു കുഴപ്പമില്ല മച്ചാനെ, ആ സാധനം നമ്മുടെ കൈ കിട്ടിയ സാധനം കൊണ്ട് നമ്മൾ കൊടുക്കുന്നു, ആ പൈസ നമ്മൾ മേടിക്കുന്നു, ഒരു കുഴപ്പമില്ല. അടിച്ചു കൊടുത്തു ജീവിക്കുന്നു. കഴിഞ്ഞ രാസത്തെ കൂട്ടാണെങ്കിൽ ഈ പ്ലാനിന്റെ കിടുക്കാനായിട്ട് ഇറങ്ങും. പോലീസുകാരൻ ഞാൻ ആ കേട്ടുപാട്ടിയെ ഞാൻ ഇതിൽ ഓണക്കാട്ടം തള്ളിയിട്ടേ കൊന്നോളാം. ഒരു കുഴപ്പമില്ല. അയ്യോ വയറ് കൂടി കേട്ടോടാ. ഈ വെള്ളിമൂങ്ങ എന്നൊക്കെ വിളിച്ചു പോകുന്നത് ഞാൻ ആലോചിക്കുമായിരുന്നേ. വീട്ടിൽ ചെന്നാൽ വെള്ളിമൂങ്ങ സിനിമയൊക്കെ കണ്ട് അമ്മയുടെ എനിക്ക് കഞ്ഞിയെ കുടിച്ചിട്ട് മുറുക്കാനൊക്കെ തിന്നിട്ട് അപ്പൊ അതൊക്കെ പോയാൽ പോരും നമുക്ക്. എടാ വെള്ളിമൂടെ കേസിലാണ് നിന്നെ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചത്. എന്റെ ദൈവമേ, വെള്ളിമൂങ്ങ കാരണം വാക്കുള്ളവർ സമാധാനമില്ലല്ലോ. ഈ വെള്ളിമൂങ്ങ കാരണം ഒരൊറ്റ മാത്രം രക്ഷപ്പെട്ട് വാക്കുള്ളവനെല്ലാം അകത്ത് കിടക്കുക. അതാണ് അവനെ ഇന്ന് അറസ്റ്റ് ചെയ്യണം. ആരാണത്? ഓടി ചെന്ന് അറസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞ ബിജു മേനോന്ന് പറയാം, അറിയാമല്ലോ. അവസാനമായിട്ട് ഒരിക്കൽ കൂടെ ചെയ്യാം. അവസാനം ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ടീച്ചേർ മുഴുവൻ നിന്റെ കൈ ഞാൻ കൊണ്ടുതരാം. ആ സാധനം നേരെ നീ കൊണ്ട് കൊടുത്താൽ മാത്രം മതി, കിട്ടുന്ന പൈസ നമ്മൾ 50-50. അതിപ്പോൾ എന്താണെന്നറിയോ ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവൾക്ക് ഞാൻ ജയിലിൽ കിടന്ന കാര്യമൊന്നും അറിയത്തില്ല. അപ്പം ഞാനിത് അവള് അടുത്ത് ഇതെങ്ങനെ പറയും എന്നുള്ളതാണ് പ്രശ്നം. ഒന്ന്, രണ്ട്, നീ പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം ചെയ്യാം. ഈ വെള്ളിമൂങ്ങ നിന്റെ കട്ടിലിൻ്റെ ഇടയിലുണ്ടല്ലോ, അവിടുന്ന് ഞാനിതെടുത്ത് ഇവളുടെ ബാഗിൽ തന്നെ വയ്ക്കാം. പെണ്ണുങ്ങളുടെ ബാഗാവുമ്പോൾ പോലീസ് പരിശോധിക്കത്തില്ല. നേരെ ബാംഗ്ലൂർ ചെന്നിട്ട് എന്നാലും അവൾക്ക് എന്നോട് സംശയം ഒന്നും ഒരു സാധ്യതയില്ല. കാരണം ഞാൻ 6 മാസം ജയിലിൽ കിടന്നിട്ടുള്ള കാര്യം അവൾക്ക് അറിയത്തില്ലല്ലോ. അവളുടെ ഒരു കുഴപ്പം എങ്ങനെ ഐഡിയ. ഒരു കുഴപ്പമില്ല, നമ്മളെ സാധനം കിട്ടുന്നു, നമ്മൾ നേരെ പോകുന്നു. ഇവിടെ കണ്ട് പറ്റുമ്പോൾ ഇവിടെ പെട്ടിക്കകത്ത് കയറ്റി വെക്കണം. അവളെ ഇതിലേലും പോട്ടെ, നമുക്ക് അതിലെ വിട്ടിട്ട് പോകാമെന്ന് ഇവിടെയും ഉപേക്ഷിക്കും നമുക്ക്. ഒരു പരിചയമില്ലായിരുന്നില്ല, നിന്നെ കൂടെ കൊണ്ടുപോകരുത് ജയിലിൽ. അയ്യോ പ്ലീസ്, ഞാൻ പറഞ്ഞില്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. സത്യത്തിൽ എന്റെ അതിന്റെ പൂർവ്വകാലം ഇപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. പ്ലീസ് എന്നെ മനസ്സിലായി, സംഭവം പൊളിക്കും. നീ എനിക്ക് എന്താ ബിരിയാണി വെച്ചാൽ വരാത്തത്? അല്ലെങ്കിൽ ബിരിയാണി വെച്ചാൽ സംഭവം ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതായത് കഴിഞ്ഞ ഹർത്താലിൽ ഇവിടെ ഒരു ബേസ്ബോൾ പെട്ടിക്കകത്ത് വെള്ളിമൂങ്ങ കൊണ്ടുവന്ന്, അങ്ങനെ ഞാൻ കണ്ടിട്ടാണ് യവനെയും വേറൊരു ഉണ്ടടക്കാരനെയും കൂടെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്. എങ്ങനെയുണ്ട് ഐഡിയ? ബിരിയാണി വേണോ? എന്റെ ജീവിതം തൊലഞ്ഞിരിക്കുന്നു, നിനക്ക് ബിരിയാണി വേണോ? പൊട്ടി ഇവിടെ വാ. ഇനി മേലെ ഒരു പെണ്ണുങ്ങളും നീ പറ്റിക്കല്ലേ. ഇല്ല, പറഞ്ഞോട്ടെ. നിനക്ക് ഒരെണ്ണം തരാതെ പോയി എനിക്ക് ഉറക്കം വരത്തില്ല. പൊട്ടി മേലെ എന്റെ കൺമുണ്ണി കണ്ടു അവല്, അവനോ അവന്റെ ഒരു പ്രയാമോ. ബിരിയാണി പിന്നെ സാറേ, പിന്നെ അവരെ അവർ യൂണിയനോട്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ പണിമുടക്ക് പിൻവലിക്കാൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യമാണ്, പിന്നെ വണ്ടി എടുക്കാൻ പോകണേ. എന്റെ വണ്ടിക്കകത്ത് കയറുള്ളവരെ കയറണം കേട്ടോ. വണ്ടി എടുക്കാൻ പോകണം. എവിടെ പോണ്? അല്ല, ഡ്യൂട്ടിക്ക് കയറണ്ടേ? ഏത് ഡ്യൂട്ടിക്ക്? ബസ് ഓടിക്കണ്ടേ? ഡ്യൂട്ടിക്ക് കയറാൻ വരട്ടെ. നമ്മുടെ സമരം ഒത്തു തീർപ്പാക്കി, അതെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ശബരിമലയിലെ യുവതികൾ കയറിയത് കാരണം നമ്മുടെ 82 ബസ്സാണ് തല്ലിപ്പൊട്ടിച്ചത്. അതിനിപ്പോ ഞങ്ങൾ എന്ത് ചെയ്യണം? അതുകൊണ്ട് നമ്മൾ ഈ ബസ്സുകളുടെ സെക്രട്ടേറിയറ്റ് പഠിക്കലേക്ക് വിലാപയാത്ര പോകാൻ പോവാ. ഇനി ഇവിടുന്ന് വണ്ടി ഓടൂല. ഇനി വണ്ടി ഓടില്ല. ഇതാണ് നമ്മുടെ KSRTC അവസ്ഥ. ഏത് ദിവസത്തെ പത്രം തുറന്നാലും ഒരു കോളം വാർത്തയെങ്കിലും KSRTC ബേസ് ചെയ്തോണ്ടാവും. അത്രമാത്രം കാര്യങ്ങൾ നിത്യേന സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സെക്ഷൻ തന്നെയാണ് KSRTC. എന്തായാലും ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റിന് അവർ ചെയ്ത ഇന്നത്തെ രണ്ടാം ഭാഗത്തിനോട് നീതി പുലർത്താൻ പറ്റിയോ എന്ന് നമുക്കൊന്ന് നോക്കണ്ടേ?
അതിനു മുമ്പായിട്ട് ഇറ്റ്സ് എ ടൈം ടു ടേക്ക് എ വെരി ഷോർട്ട് ബ്രേക്ക്. അഖിലും ജീനുവും കൂടെ കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ടല്ലോ അടുത്തടുത്ത് കസേരയിൽ ഇരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ കാണുന്നത്, അതൊരു ശരിക്കും നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെ. പഞ്ചവർണ്ണ കിളിവാനൻ തളിരത്തില തിന്നിട്ടു തമ്പുരാട്ടി ചുണ്ടു രണ്ടും ചുവന്നല്ലോ. ഈ പെണ്ണുങ്ങളെ ആൺവേഷം കൂടെ കിട്ടിയ ആണുങ്ങളുടെ കാര്യം എന്താവുന്ന പേടി? വയസ്സ് കാലത്ത് നമുക്ക് വീട്ടിൽ ഇരിക്കേണ്ടി വരും. രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്, യെസ്, രണ്ടാം ഭാഗം എന്നുള്ള റൗണ്ടിലെ പെർഫോമൻസ് ആയിരുന്നു. ഇനി എന്തായാലും ഒന്നാം ഭാഗത്തിനേക്കാൾ മികച്ചു നിന്നോ, ഏത് റേഞ്ചിലാണ് ഇന്നത്തെ നിങ്ങളുടെ പെർഫോമൻസ് നിൽക്കുന്നത് എന്നൊക്കെ അറിയാനായിട്ടുള്ള സമയമായിരിക്കുന്നു. ഓക്കെ, യെസ്, റെഡി. ജ്യോതിഷേട്ടാ, ഒരു സ്കിറ്റിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ വിഷയങ്ങൾ നിങ്ങളുടെ സ്കിറ്റിൽ ഉണ്ടായിരുന്നു. സംഭവ ബഹുലമായിരുന്നു. വനിതാ കണ്ടക്ടറുടെ കന്നി ഡ്യൂട്ടി, ഡ്രൈവറെ ഓട്ടോറിക്ഷക്കാരൻ മർദ്ദിക്കുന്നത്, അതിനെ തുടർന്നുണ്ടാകുന്ന മിന്നൽ പണിമുടക്ക് തുടങ്ങി പഴയ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഓരോ കഥാപാത്രങ്ങളും പരസ്പരം വീണ്ടും കൂട്ടിമുട്ടുന്നത്, അതൊക്കെ തന്നെ ഇത്രയുമൊക്കെ ബാഹുല്യമുണ്ടായിട്ടും ഈ സ്കിറ്റ് വിജയിപ്പിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രൊഫഷണൽ നാടക നടൻ പകുതി സമയം സ്പെൻഡ് ചെയ്യുന്നത് ഈ ബസ് സ്റ്റാൻഡിൽ തന്നെയാണ്, ആലങ്കോട് രമണൻ. ഇടയ്ക്കിടയ്ക്കേ വീട്ടിൽ പോകുന്നുള്ളൂ, ബാക്കി സ്റ്റേജ് കഴിഞ്ഞാൽ നേരെ എവിടെയാണ് വരുന്നത്? ഈ ബസ് സ്റ്റാൻഡാണ് അയാളുടെ ഒരു താവളം. ഇവിടെ ബുക്കിംഗ് കിട്ടുമായിരിക്കും ചിലപ്പം ആലങ്കോട് രമണന്. വേണമെങ്കിൽ അഡ്രസ് കൊടുക്കാം, കെയർ ഓഫ് ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞ് കൊടുക്കാം. സാർ, പ്രോഗ്രാം കഴിഞ്ഞ് വന്ന് ഉറങ്ങിപ്പോവേണോ? പുള്ളി ഉറങ്ങിപ്പോവാണ്, അത്രയ്ക്ക് ക്ഷീണമാണ്. കാരണം നാട്ടുകാരുടെ അടിയൊക്കെ കിട്ടിയതിന് ശേഷം എന്തായിരുന്നാലും ക്ഷീണം കാണും. പിന്നെ അവസാനം നിങ്ങൾ റെഫർ ചെയ്യുന്നത് KSRTC. KSRTC ഇനി ഒരിക്കലും നന്നാവില്ല എന്ന് നിങ്ങൾ പറയുന്നില്ല, എന്നാൽ പോലും KSRTCയുടെ അവസ്ഥ ഇതാണ്. എല്ലാവരും ഭർത്താലിൻ്റെ നിന്ന് എറിഞ്ഞുടച്ച ആ ബസ്സുകൾ വിലാപയാത്രയായിട്ട് കൊണ്ടുപോകുമ്പോൾ വീണ്ടും പണിമുടക്കിൻ്റെ വഴിയിലേക്കാണ് നീങ്ങുന്നത്, അല്ലെങ്കിൽ സമരത്തിൻ്റെ വഴിയിലേക്കാണ് നീങ്ങുന്നത്. KSRTC എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനമാണ്, അതിൽ എറിയുന്ന ഓരോ കല്ലും എന്ന് പറയുന്നത് അത് നമ്മുടെ സ്വത്തിന് നേരെയുള്ള കല്ലേറായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഓൾ ദി ബെസ്റ്റ് ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ടീം ബ്ലാക്ക് ആൻഡ് വൈറ്റ്, യെസ്, നമ്മുടെ എന്താ കോമഡി സ്റ്റാർസിന്റെ ഒരു ഉഗ്രൻ ടീമാണ്. ഗംഭീരമായ സ്കിറ്റുകളാണ് സ്ഥിരം നിങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണയും അതേപോലെ തന്നെ നല്ലൊരു കയ്യടി. നാൻസിയെ സമ്മതിക്കണം, കാരണം ലാസ്റ്റ് ആ രണ്ടുപേരുടെയും രഹസ്യം കണ്ടുപിടിച്ച് വിശ്വസിച്ച കാമുകൻ പറ്റിച്ചു എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് ദേഷ്യപ്പെട്ടൊക്കെ ഇട്ടിട്ട് പോകുന്ന ഒരു രംഗം ഉണ്ടല്ലോ, അത് കലക്കി രണ്ടടിയും കൊടുത്തിട്ട് ശരിക്കും ദേഷ്യപ്പെട്ട് പോകുന്നത്. പിന്നെ അഖിലും ജിനുവും കൂടെ കണ്ടുമുട്ടുന്ന ഒരു രംഗം ഉണ്ടല്ലോ അടുത്തടുത്ത് കസേരയിൽ ഇരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ കാണുന്നത്, അതൊരു ശരിക്കും നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെ. അതേപോലെ അഖിൽ പല ആൾക്കാരെയായിട്ട് നാടകക്കാരനായിട്ട് കാണുമ്പോഴും കാലിങ്ങനെ തെന്നിപ്പോകുന്നതും അങ്ങനെ ഒത്തിരി ചിരിക്കാൻ ഒരുപാട് രസകരമായ കാര്യങ്ങളുണ്ടായിരുന്നു. വീണ്ടും ഇതിൻ്റെ മൂന്നാം ഭാഗം നിങ്ങൾ ഇറക്കുമോ എന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. താങ്ക് യു സോ മച്ച്. ഒരു സ്കിറ്റ് സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പോകുന്ന കലാകാരന്മാർ എന്നുള്ള നിലക്ക് എനിക്ക് പറയാൻ തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ ടി വിയിൽ ക്ലോസപ്സ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. ഈ ക്ലോസപ്സ് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ ചില പ്രത്യേക ശ്രദ്ധിക്കപ്പെടേണ്ട അല്ലെങ്കിൽ മെയിനായിട്ടുള്ള മുഖ്യമായിട്ടുള്ള വിഷയത്തിന് താഴെ നമുക്ക് ചുവപ്പ് അണ്ടർലൈൻ ചെയ്യാറുണ്ട്. ഇത് അതിനകത്ത് ഇമ്പോർട്ടൻ്റ് മാറ്ററാണെന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് തുടക്കത്തിൽ അവിടെ കിടന്ന് കൂർക്കം വലിക്കുന്നുണ്ട്, ആ ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ വൈറ്റ് ഷോട്ടിൽ നമുക്ക് എവിടെ നിന്നാണ് ഈ കൂർക്കമ്പരി വരുന്നതെന്നോ ആ തമാശ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. പല ക്യാമറകൾ കൊണ്ട് ചിത്രീകരിക്കുന്നതുകൊണ്ട് ഇത് നന്നായിട്ട് തന്നെ വരും. നിങ്ങളും ഇവിടെ എക്സ്പീരിയൻസ്ഡാണ്. ഞാൻ പറഞ്ഞത് സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പോകുന്ന നിങ്ങളെ പറ്റി. എനിവേ, നന്നായിരുന്നു. യെസ്, പ്രയാഗ, ഞാൻ ശരിക്കും ഒരുപാട് എൻജോയ് ചെയ്തു ഇത്. എനിക്ക് ഫീൽ ചെയ്തത് തുടക്കത്തിൽ നിന്നും പിക്കപ്പ് ചെയ്ത് പിക്കപ്പ് ചെയ്ത് ശരിക്കൊരു മല കയറുന്ന പോലെ ക്ലൈം ചെയ്ത് ആ ഒരു പീക്കിൽ എത്തുന്ന പോലെയാണ് തോന്നിയത്. ഐ റിയലി തോറലി എൻജോയ്ഡ് ഇറ്റ്. ഓൾ ദി ബെസ്റ്റ്. അപ്പോൾ ഇനി നമുക്കറിയാനുള്ളത് ഇന്നത്തെ നിങ്ങളുടെ ഈ ഒരു പെർഫോമൻസിൻ്റെ മാർക്സ് ആണ്. റിമി, ഓൺ 30, 28. ജ്യോതിഷേട്ടാ, 38 out of 40. Thank you, sir. Lal sir, 27. Thank you, sir.
Team Black and White in the Randam Bhagam in the year round in the act, they are getting 93/100. Thank you. കോമഡി സ്റ്റാർസിന്റെ ഈ ഒരു വേദിയിൽ വൺ ഓഫ് എ കൈൻഡ് ആർട്ടിസ്റ്റുകളെ നമ്മൾ എന്നും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇന്നും സൂപ്പർ സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ട് പേരാണ് ഈ വേദിയിൽ എത്താൻ പോകുന്നത്. രണ്ടുപേരും ഇന്നും വേദികളിൽ സജീവമായിട്ട് പെർഫോം ചെയ്തുകൊണ്ട് നടക്കുന്ന രണ്ട് പ്രതിഭകളുമാണ്. രണ്ടുപേരും സ്ത്രീകളാണ്. നല്ലൊരു കൈയടിയോടെ, അഭിമാനത്തോടെ, സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യുന്നു ശൈല ചേച്ചി, തങ്കമണി ചേച്ചി. ശൈല ചേച്ചി ബാങ്ക് മാനേജറായിരുന്നു. ഈ കലയോടുള്ളൊരു പാഷൻ കാരണം ജോലി തന്നെ വിട്ട് രാജിവെച്ച് വന്ന് ഇപ്പം ഇതാ കല മാത്രം ഉപവസിച്ച് ജീവിക്കുന്ന ഒരാളാണ്. തങ്കമണി ചേച്ചി ഒരു അമ്മുമ്മയാണ്, ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു, ഇപ്പം റിട്ടയർമെൻറ്റൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് രണ്ടുപേരും കൂടെ എന്താണ് നമുക്ക് വേണ്ടി പെർഫോം ചെയ്യാൻ പോകുന്നത്? കണ്ണപ്പനുണ്ണി എന്ന സിനിമയിൽ നസീറും ഷീലാമ്മയും അഭിനയിച്ച ഒരു സിനിമ രംഗം. ആ ശൈലജ നസീറായിട്ടും ഞാൻ ശീലാമ്മയായിട്ടും. ഓ മൈ ഗോഡ്. Ready? Okay. പ്രായം കൊണ്ട് കലയെ അളക്കാനാകില്ല എന്ന് തെളിയിക്കുന്ന രണ്ടുപേർ. ഇച്ഛാശക്തി കൊണ്ടും അരങ്ങിനോടുള്ള അഭിനിവേശം കൊണ്ടും റിട്ടയർമെന്റ് പ്രായത്തിലും ആസ്വാദക ഹൃദയങ്ങളിൽ ഹർഷാരവം തീർക്കുന്നവർ. കറുത്ത പെണ്ണേ, നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേൻ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. സാഭിമാനം സസന്തോഷം സ്വാഗതം ശൈലജയ്ക്കും തങ്കമണിക്കും. പഞ്ചവർണ കിളിവാലൻ തളിരത്തില തിന്നിട്ടു, തമ്പുരാട്ടി ചുണ്ടു രണ്ടും ചുവന്നല്ലോ. പഞ്ചവർണ കിളിവാലൻ തളിരത്തില തിന്നിട്ടു, തമ്പുരാട്ടി ചുണ്ടു രണ്ടും ചുവന്നല്ലോ. സൂപ്പർ സൂപ്പർ സൂപ്പർ. എന്തൊരു
ഗ്രേസ് ആയിരുന്നു ശരിക്കും. അയ്യോ സത്യം, കാരണം ആ ശീലാമ്മയായിട്ട് അഭിനയിച്ച ചേച്ചി ഒന്നും പറയില്ല, ഭയങ്കര സുന്ദരിയായിട്ട് ശീലാമ്മയുടെ എക്സ്പ്രഷനും ശരിക്കും പെണ്ണുങ്ങളുടെ ഒരു ഇത്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തി, അതിനേക്കാൾ അത്ഭുതപ്പെടുത്തിയത് നസീർ സാറായിട്ട് അഭിനയിച്ച അത്, പ്രത്യേകിച്ച് ഒരു സ്ത്രീ ഒരു ചേച്ചിക്ക് എങ്ങനെ ഒരു ആണുങ്ങളുടെ മനരസമൊക്കെ കിട്ടി, അല്ലെങ്കിൽ വളരെ ഒത്തിരി ഇളകാനൊന്നും പറ്റില്ല. അങ്ങനെ അവരുടെ നോട്ടവും നസീർ സാറ് വെക്കുന്ന പോലെ മുഖവും ഇങ്ങനെ കവളിങ്ങനെ ചേർത്ത് വെക്കുന്നൊക്കെ അദ്ദേഹത്തിന്റെ ഒരു ഐഡന്റിറ്റി സ്റ്റെപ്പാണ്. എനിക്കൊന്ന് ഇപ്പോഴായിരിക്കും ശരിക്കും നിങ്ങൾ ആ ജോലി സമയത്ത് എൻജോയ് ചെയ്തതിനേക്കാളും കൂടുതൽ അങ്ങ് ജീവിതം അങ്ങ് എൻജോയ് ചെയ്യല്ലേ ചേച്ചി, എന്ത് പറയണേ അല്ലേ? അങ്ങ് ദിവസങ്ങൾ കടന്നു പോകുന്ന അറിയില്ല, ഓരോ പ്രാവശ്യം ഓരോ സ്റ്റേജ് കയറി ഇറങ്ങും തോറും പ്രായം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, മനസ്സിന് സന്തോഷം കിട്ടുന്നു, ശരിയാണോ ഇല്ലയോ? അത് നിങ്ങളുടെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എങ്ങനെയുണ്ടായിരുന്നു? അല്ല തീർച്ചയായിട്ടും അത് കലയ്ക്ക് റിട്ടയർമെന്റ് ഇല്ല, ബാക്കി സർക്കാർ ജോലിക്ക് റിട്ടയർമെന്റ് ഉണ്ടാവും, പക്ഷെ കലയ്ക്ക് ഒരു കാലത്തും റിട്ടയർമെന്റ് ഇല്ല. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇവര് അതൊരു പാഷനായിട്ട് മുന്നോട്ട് പോകുന്ന, അതിൽ വളരെ സന്തോഷമുണ്ട് നമുക്കും. തീർച്ചയായിട്ടും അവരവരുടെ മനസ്സിന് കിട്ടുന്ന സന്തോഷത്തിനപ്പുറം ഒരു സൊസൈറ്റിയെ രസിപ്പിക്കാൻ നിങ്ങൾ കാണിക്കുന്ന താല്പര്യവും കൂടെ കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ. ചെറിയ പരാതി ഉണ്ട്. അതായത് കാരണം പണ്ട് കാലത്തൊക്കെ പെൺവേഷം അഭിനയിക്കാനാണ് ആളില്ലായിരുന്നത്. അപ്പോഴാണ് ഓച്ചിറ വെയിലിക്കുട്ടി അങ്ങനെയുള്ള മഹാരാജന്മാർ പെൺവേഷം ഇട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ പെണ്ണുങ്ങളെ ആൺവേഷം കൂടെ കിട്ടിയാൽ ആണുങ്ങളുടെ കാര്യം എന്താവുന്ന പേടി. വയസ്സ് കാലത്ത് നമുക്ക് വീട്ടിൽ ഇരിക്കേണ്ടി വരും, ഈ പെണ്ണുങ്ങളെ തന്നെ ഹീറോ വേഷം കൊണ്ട് കെട്ടിയാടിയാൽ എന്തായാലും നല്ല രസമായതാണ്. നിങ്ങൾ രണ്ടുപേരും ചെയ്യുമ്പോൾ അതിനൊരു, നമ്മൾ ചില കുട്ടികളുടെ കാര്യങ്ങൾ വാത്സല്യത്തോടെ നോക്കൂലേ, അതുപോലെയാണ് നിങ്ങളെ കണ്ടത്. വളരെ നന്നായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇവരെ രണ്ടുപേരൂടെ ചേർന്നിട്ട് സീനിയർ സിറ്റിസൺസിന് വേണ്ടി ഒരു ഡാൻസ് ക്ലാസ് ഒക്കെ നടത്തുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളിലൊക്കെ ബിസിയാണ്. എന്താണ് പ്രോഗ്രാംസ് ആണോ കൂടുതലായിട്ട് രണ്ടുപേരും ഫോക്കസ് ചെയ്യുന്ന ചേച്ചിമാര്? ഞങ്ങൾക്ക് ശ്രീ പത്മനാഭ ഡാൻസ് സെന്റർ ഫോർ സീനിയർ ലേഡീസ്, അപ്പോൾ അത് ഞങ്ങൾ മിക്കവാറും ഈ ഉത്സവ പീരീഡിൽ 10-14 അമ്പലങ്ങളിൽ തിരുവാതിര കാണും ചെയ്യാറുണ്ട്. അവിടെ ഈ ഡാൻസ് അല്ല, ഇത് മറ്റു വേദികളിൽ ഞങ്ങൾ കളിക്കാറുണ്ട്. ഞങ്ങൾ വൈലോപ്പള്ളി സംസ്കൃതി ഭവനിലെ ഉണർവന്ന സംഘടനയിലെ മെമ്പേഴ്സാണ്. പിന്നെ പ്രേം നസീർ സുഹൃത്ത് സമിതി എന്ന് പറഞ്ഞിട്ട് അതിലെ മെമ്പേഴ്സാണ്. ഇപ്പം ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം ശ്രീ രാഘവൻ സാറ് ഞങ്ങൾക്ക് പ്രേം നസീർ സുഹൃത്ത് അവാർഡ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്ന് ആദരിച്ചു. അല്ല, ഈ നസീർ സാറായിട്ടാണോ വേദിയിലെത്താറ്? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒക്കെ വേഷത്തിലെത്താറ? അല്ല, മിക്കതും നസീറിൻ്റെ വേഷത്തിലാണ് ഞങ്ങളുടെ കൂടെ ഉള്ളവർക്കൊക്കെ ഇഷ്ടം. പിന്നെ വൈലോപ്പള്ളിയിൽ കളിക്കുമ്പോഴെല്ലാം നസീറിൻ്റെ ആ കളിക്കാൻ പറയുന്നത്. അല്ല, ഷേപ്പും തോന്നുന്നു മുഖത്ത് നസീർ സാറിന്റെ ഷേപ്പും ഉണ്ട്. ചേച്ചിയുടെ ഇഷ്ട നടനും ഒരു പക്ഷെ അല്ലേ? തീർച്ചയായിട്ടും. ആ സമയത്ത് ആരോട് ചോദിച്ചാലും നസീർ സാർ എന്ന് പറയുമ്പോ ഒരു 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 പ്രത്യേക ഒരു ഇത് തന്നെയാ അല്ലേ? തരംഗം തന്നെയായിരുന്നു. തീർച്ചയായിട്ടും. എന്തായാലും കോമഡി സ്റ്റാർസിൽ ഇവിടെ എത്തി. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചേച്ചിമാർക്ക് ഒരു ഇൻസ്പിറേഷൻ കൂടിയാവും നിങ്ങളുടെ ഇന്നത്തെ ഈ ഒരു പെർഫോമൻസ് കാണുമ്പോൾ. കാര്യം വെറുതെ ഈ അടുക്കളയിൽ മാത്രമായിട്ട് ഒതുങ്ങാതെ ഇനിയും അരങ്ങത്തേക്ക് എത്താനുള്ള ഒരു ടൈമും സ്പേസും ഒക്കെ ഉണ്ട് എന്നതിൻ്റെ ഒരു വലിയ തെളിവ് തന്നെയാണ്. അപ്പൊ ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് നല്ല പെർഫോമൻസസുമായിട്ട് ലോകം മൊത്തം സഞ്ചരിക്കാൻ പറ്റട്ടെ. ഈ ആരോഗ്യം എന്നും ഉണ്ടാകട്ടെ. വലിയൊരു കൈയടി കൊടുത്തോണ്ട് തന്നെ രണ്ടുപേർക്കും. താങ്ക് യു സോ മച്ച്. Till the next time we all meet, this is Comedy Star Season 2 Whiting Up. കോമഡി സ്റ്റാർ വർഷങ്ങളായിട്ട് നമ്മുടെ ഒഴിച്ചുകൂടാനാവാത്തൊരു വീട്ടുകാരനെ പോലെ ആയി മാറിക്കഴിഞ്ഞു. പുളിശ്ശേരി പോലെയാണ്, പുളിശ്ശേരി പോലെ. ഒരു രേഷ്മ പോയാൽ ഒരു ഗ്രീഷ്മ വരും, ഒരു ബിന്ദു പോയാൽ ഒരു സിന്ധു വരും, ഒരു സൗമ്യ പോയാൽ ഒരു രമ്യ വരും. എന്നിട്ട് തങ്കപ്പം പോയിട്ട് തിരിച്ചു വന്നില്ലല്ലോ. ഈ മനുഷ്യൻ 5-ാം തീയതി രാവിലെ ജോലിക്ക് പോകുമ്പോ വീട്ടിൽ നിന്ന് എന്നോട് ജോലിക്ക് പോകുമ്പോ നളിനി, ഞാൻ 10-ാം തീയതി വൈകുന്നേരം തിരിച്ചു വരുന്നു. അത് വിശ്വസിച്ച് ഞാൻ അഭിയട്ടോട് പറഞ്ഞു 10-ാം തീയതി വൈകുന്നേരം തിരിച്ചു വരുന്നു. ഈ മനുഷ്യൻ 9-ാം തീയതി രാത്രി കയറി വന്നേക്കണ്. ഇന്നലെ അർജന്റീനയും ബ്രസീലും ആയിട്ടുള്ള ഒരു കളി കണ്ടോണ്ടിരിക്കുവായിരുന്നു. എന്തോന്ന് കളി? വള്ളംകളി. വള്ളംകളിയാ? കുട്ടികളല്ലേ, അവരൊരു തമാശക്ക് ചെയ്തതായിരിക്കും. തമാശക്ക് പടം വരച്ചത്. ആ കഞ്ഞിപ്പരയുടെ പിറകെ ഒരു പടം വരച്ചു വെച്ചിട്ടുണ്ട്, ചെന്ന് നോക്കിയാണ് ടീച്ചർ. ഹലോ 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 ഹലോ, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ സജിക്കൂട്ടൻ വീട്ടില് വെള്ളം കുടിക്കാൻ വരും. വെള്ളം കുടിക്കാൻ വരും. അതിനൊക്കെ ഈ മനുഷ്യന് സംശയമാണ് മാഡം. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ ഈ കുട്ടന്മാര് മാത്രമേ വെള്ളം കുടിക്കാൻ വരത്തുള്ളോ? അല്ലാതെ കുട്ടത്തിമാരും വരത്തില്ലേ?